ആദ്യം തന്നെ നമ്മൾ രണ്ട് മുട്ട എടുത്ത് ഇങ്ങനെ ടമാട്ടമാന്ന് ഇങ്ങനെ പൊട്ടിച്ച് കപ്പിലേക്ക് ഇടാം. അപ്പോഴേക്കും ഇവിടെ വേറെ മുട്ട റെഡി ആയിട്ടിരിക്കുന്നു. അതിങ്ങനെ പിടിച്ച് ഇങ്ങനെ അടക്കിയിടാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പച്ചമുളക്, സവാള എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഉപ്പിട്ടില്ലേ, ഇട്ടിട്ടിട്ട് ഇട്ട ഇങ്ങനെ അടിച്ചു വെക്കുമ്പോഴേക്കും മറ്റേ മുട്ട ശരിയുണ്ടോ, മറ്റേ മുട്ട ഒന്ന് തിരിച്ചിട്ട് നോക്കാം. തിരിച്ചിട്ട് നോക്കി കുഴപ്പമില്ല, ഒന്നുകൂടി റോസ്റ്റ് ആവട്ടെ, നൈസായിട്ട് റോസ്റ്റ് ആവട്ടെ. എന്നിട്ട് വീണ്ടും അതിലേക്ക് പകർത്തി മുട്ടിടാൻ പോകണം. ആദ്യം അതിൽ എണ്ണ ഒഴിച്ച് പിന്നെ ഒരു കത്തി എടുത്തിട്ട് സവാള ഇട്ടിട്ട് ചില ടെക്നിക്ക് അടവൊന്നും പറയാൻ പറ്റില്ല. നേരെ ഒന്നും കൂടി വീണ്ടും ഒന്ന് അളക്കാം ആശ്വാസത്തിന്. ഇതിന് ശേഷം ഒഴിച്ച് ചൂട് കുറച്ച് കുറവുണ്ടാവും, ഞാൻ ചെയ്യും സ്റ്റവ് കൂട്ടിയിടാം. കൂട്ടിയിട്ടതിന് ശേഷം സെറ്റാക്കിയിട്ട് കാർബറിൻ ലുക്ക് വരണം. കഴിഞ്ഞിട്ട് അപ്പം തന്നെ കുരുമുളക് പൊടി ഇടണം, എന്നാലും അവൻ പിടിക്കണോട്ടാ. കുരുമുളക് പൊടി ഇട്ടിട്ട് കുറച്ച് സ്പൈസി ആയിക്കോട്ടെ, നല്ലൊരു കപക്കെട്ടുള്ളവരെല്ലാവരും. അങ്ങനെട്ട് കുറച്ചേരം വെയിറ്റിങ്ങിലാണ്. നമുക്ക് അടുത്തത് ഉണ്ടാക്കാൻ കുറച്ച് മുളക് കുറഞ്ഞു, കുഴപ്പമില്ല, ഇട്ടു. വീണ്ടും നമ്മൾ രണ്ട് മുട്ട എടുക്കാൻ പോവാം. ഈ രണ്ട് മുട്ട അടിച്ചിടാം. അവിടെ മറ്റാൾ അവിടെ കിടക്കുന്നുണ്ടാ. പ്രഷറൊക്കെ ഉള്ള ആരും ഉപ്പ് കുറച്ച് കുറച്ചിടണുള്ളൂ. അതിൻ്റെ ഇടയിൽ കുറച്ച് വേപ്പിലും മണത്തിലും ഇതിൽ ഇടുന്നു കേട്ടോ. അതൊക്കെ ഇടുന്നത് കുഴപ്പമില്ല. അപ്പൊ വീണ്ടും ഇതന്നെ ഇട്ടു. സ്ഥലം കുറവായ കാരണം ഇങ്ങനെ അടിക്കണേ. അപ്പൊ ഇവ ശരിയായിരുന്നൊരു സംശയം, നല്ല മണ്ണെടുക്കുന്നുണ്ട്, നല്ല സ്മെല് വരുന്നുണ്ട്.